ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫോക്കസ് സ്റ്റാർ പി എസ് സിയിലേക്ക് സ്വാഗതം. 10,000 ജി കെ പി എസ് സി ബുള്ളറ്റിൻ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ്റെ 12-ാമത്തെ പാർട്ട് വീഡിയോ ആണിത്. വരുന്ന എൽ ജി എസ് എൽ ഡി സി എക്സാമുകളിൽ ഫുൾ മാർക്ക് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ചലഞ്ചാണിത്. ഓരോ വീഡിയോയിലും 50 ചോദ്യങ്ങൾ വീതമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് മുമ്പത്തെ പാർട്ട് വീഡിയോകൾ കാണാത്തവർ കാണുക. ഐ ബട്ടണിൽ ഈ സീരീസിലെ മുഴുവൻ വീഡിയോകളുടെയും പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. വീഡിയോയിലേക്ക് കടക്കാം. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള നിയമനിർമ്മാണ സഭ ഏത് രാജ്യത്തിൻ്റേത്? ഐസ്ലൻഡ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര? ഹിമാലയം. ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹാവ്യൂഹം? മാമത്ത് ഗുഹ. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ? സുന്ദർബൻസ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹം? ഇന്തോനേഷ്യ. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം? വത്തിക്കാൻ. ലോകത്തെ ഏറ്റവും വീതി കൂടിയ വെള്ളച്ചാട്ടം? ഗോൺ, ലാവോസിൽ. ഇലക്ട്രോണുകളുടെ പ്രവാഹമാണ് വൈദ്യുതി. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ മണ്ഡലം? ദേവികുളം. കേരള സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ? ഡോക്ടർ ജോൺ മത്തായി. 10 ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി നോക്കാം. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള നിയമനിർമ്മാണ സഭ ഏത് രാജ്യത്തിൻ്റേത്? ഐസ്ലൻഡ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര? ഹിമാലയം. ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹാവ്യൂഹം? മാമത്ത് ഗുഹ. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ? സുന്ദർബൻസ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹം? ഇന്തോനേഷ്യ. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം? വത്തിക്കാൻ. ലോകത്തെ ഏറ്റവും വീതി കൂടിയ വെള്ളച്ചാട്ടം? ഗോൺ, ലാവോസിൽ. ഇലക്ട്രോണുകളുടെ പ്രവാഹമാണ് വൈദ്യുതി. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ മണ്ഡലം? ദേവികുളം. കേരള സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ? ഡോക്ടർ ജോൺ മത്തായി. അടുത്ത 10 ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി? അന്ന ചാണ്ടി. കേരളത്തിൽ നിലനിന്നിരുന്ന മരുമക്കത്തായ സമ്പ്രദായത്തെക്കുറിച്ച് പരാമർശിച്ച പ്രഥമ വിദേശ സഞ്ചാരി? ഫ്രെയർ ജോർഡാനസ്. കേരളത്തിൽ ചന്ദനക്കാടുള്ള പ്രദേശം? മറയൂർ. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക മന്ത്രി? കെ മുരളീധരൻ. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെ സീറ്റ് നിലനിർത്തിയ ആദ്യ അംഗം? റോസമ്മ പുനൂസ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഉപമുഖ്യമന്ത്രി? അവൂക്കാദർ കുട്ടിനഹ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഡെപ്യൂട്ടി സ്പീക്കറായത്? ആർ എസ് ഉണ്ണി. കേരളത്തിൽ ഒരു മണ്ഡലത്തിൽ നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം വിജയിച്ചത്? കെ എം മാണി. കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശം? കുണ്ടറ. കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത് 1995 ഒക്ടോബർ 2. ഏത് മുഖ്യമന്ത്രിയുടെ കാലത്ത്? എ കെ ആൻ്റണി. 10 ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി നോക്കാം. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി? അന്ന ചാണ്ടി. കേരളത്തിൽ നിലനിന്നിരുന്ന മരുമക്കത്തായ സമ്പ്രദായത്തെക്കുറിച്ച് പരാമർശിച്ച പ്രഥമ വിദേശ സഞ്ചാരി? ഫ്രെയർ ജോർഡാനസ്. കേരളത്തിൽ ചന്ദനക്കാടുള്ള പ്രദേശം? മറയൂർ. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക മന്ത്രി? കെ മുരളീധരൻ. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെ സീറ്റ് നിലനിർത്തിയ ആദ്യ അംഗം? റോസമ്മ പുനൂസ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഉപമുഖ്യമന്ത്രി? അവൂക്കാദർ കുട്ടിനഹ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഡെപ്യൂട്ടി സ്പീക്കറായത്? ആർ എസ് ഉണ്ണി. കേരളത്തിൽ ഒരു മണ്ഡലത്തിൽ നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം വിജയിച്ചത്? കെ എം മാണി. കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശം? കുണ്ടറ. കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത് 1995 ഒക്ടോബർ 2. ഏത് മുഖ്യമന്ത്രിയുടെ കാലത്താണ്? എ കെ ആൻ്റണി. അടുത്ത 10 ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. കേരളത്തിൽ ജനകീയ ആസൂത്രണം ഉദ്ഘാടനം ചെയ്യപ്പെട്ട തീയതി? 1996 ഓഗസ്റ്റ് 17. കേരളത്തിൽ പോലീസ് മ്യൂസിയം എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊല്ലം. കേരളത്തിൽ കൊങ്കണി ഭാഷാഭവൻ എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊച്ചി. കേരളത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി? സി അച്യുതമേനോൻ. കേരളത്തിൽ തുടർന്നു വരുന്ന സാമുദായിക സംവരണം ഏത് പ്രക്ഷോഭത്തിൻ്റെ ഫലമാണ്? നിവർത്തന പ്രക്ഷോഭം. കേരളത്തിൽ വ്യഭിചാര കുറ്റം ആരോപിച്ചിരുന്ന സ്ത്രീകൾക്കെതിരെ സ്വീകരിച്ചിരുന്ന നടപടി? സ്മാർത്ത വിചാരം. കേരളത്തിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച മണ്ഡലം? പറവൂർ. കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടൽ? അറബിക്കടൽ. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേയറ്റത്തെ നദി? നെയ്യാർ.
കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി വേഴാമ്പൽ. പത്ത് ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി നോക്കാം. കേരളത്തിൽ ജനകീയ ആസൂത്രണം ഉദ്ഘാടനം ചെയ്യപ്പെട്ട തീയതി 1996 ഓഗസ്റ്റ് 17. കേരളത്തിൽ പോലീസ് മ്യൂസിയംസ് എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊല്ലം. കേരളത്തിൽ കൊങ്കണി ഭാഷാഭവൻ എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊച്ചി. കേരളത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി സി അച്യുത മേനോൻ. കേരളത്തിൽ തുടർന്നു വരുന്ന സാമുദായിക സംവരണം ഏത് പ്രക്ഷോഭത്തിൻ്റെ ഫലമാണ്? നിവർത്തന പ്രക്ഷോഭം. കേരളത്തിന് വ്യഭിചാര കുറ്റം ആരോപിച്ചിരുന്ന സ്ത്രീകൾക്കെതിരെ സ്വീകരിച്ചിരുന്ന നടപടി സ്മാർത്ത വിചാരം. കേരളത്തിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച മണ്ഡലം പറവൂർ. കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടൽ അറബിക്കടൽ. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി നെയ്യാർ. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി വേഴാമ്പൽ. അടുത്ത പത്ത് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. കേരളത്തിലെ മയ്യഴി ഏത് വിദേശ കമ്പനിയുടെ അധിനിവേശ പ്രദേശമായിരുന്നു? ഫ്രഞ്ച്. കേരളത്തിലെ ആദ്യത്തെ സർക്കാർ ആശുപത്രി തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചത് ഏത് വർഷത്തിൽ? AD 1864. കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് ഹെൽത്ത് ലബോറട്ടറിയുടെ സ്ഥാപകൻ ഡോക്ടർ CO കരുണാകരൻ. കേരളത്തിലെ ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് പരീദ് പിള്ള. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രൻ. കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽക്കൃത പഞ്ചായത്ത് വെള്ളനാട്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് പൊതുകൽ മലപ്പുറം. കേരളത്തിലെ ആദ്യ നൃത്യ നാട്യ പുരസ്കാരത്തിന് അർഹയായത് കലാമണ്ഡലം സത്യഭാമ. കേരളത്തിലെ ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോ ഉദയ ആലപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ സ്പീഡ് പോസ്റ്റ് സെൻറ്റർ എറണാകുളം. പത്ത് ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി നോക്കാം. കേരളത്തിലെ മയ്യഴി ഏത് വിദേശ കമ്പനിയുടെ അധിനിവേശ പ്രദേശമായിരുന്നു? ഫ്രഞ്ച്. കേരളത്തിലെ ആദ്യത്തെ സർക്കാർ ആശുപത്രി തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചത് ഏത് വർഷത്തിൽ? AD 1864. കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് ഹെൽത്ത് ലബോറട്ടറിയുടെ സ്ഥാപകൻ ഡോക്ടർ CO കരുണാകരൻ. കേരളത്തിലെ ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് പരീദ് പിള്ള. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രൻ. കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽക്കൃത പഞ്ചായത്ത് വെള്ളനാട്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് പൊതുകൽ മലപ്പുറം. കേരളത്തിലെ ആദ്യ നൃത്യ നാട്യ പുരസ്കാരത്തിന് അർഹയായത് കലാമണ്ഡലം സത്യഭാമ. കേരളത്തിലെ ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോ ഉദയ ആലപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ സ്പീഡ് പോസ്റ്റ് സെൻറ്റർ എറണാകുളം. അടുത്ത പത്ത് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. കേരളത്തിലെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്ര സീറ്റ് നേടി? 60. കേരളത്തിലെ ആദ്യത്തെ പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബ് FC കൊച്ചിൻ. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ തിരൂർ ബേപ്പൂർ. കേരളത്തിലെ ആദ്യത്തെ ടൂറിസം വില്ലേജ് കുമ്പളങ്ങി. കേരളത്തിലെ ആദ്യത്തെ ക്രൈസ്തവ പുരോഹിത മരതകവല്ലി ഡേവിഡ്. കേരളത്തിലെ ആദ്യത്തെ കോളേജ് CMS കോളേജ് കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനി മലയാള മനോരമ. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ വൈദ്യുതി നിലയം മൂലമറ്റം. കോവൈ എന്നറിയപ്പെടുന്നത് ഏത് നഗരമാണ്? കോയമ്പത്തൂർ. കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്ന് തിരുവിതാംകൂർ രാജാക്കന്മാർ ഒഴിവാക്കിയിരുന്ന ഏക വ്യക്തി ശ്രീനാരായണ ഗുരു. പത്ത് ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി നോക്കാം. കേരളത്തിലെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്ര സീറ്റ് നേടി? 60. കേരളത്തിലെ ആദ്യത്തെ പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബ് FC കൊച്ചിൻ. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ തിരൂർ ബേപ്പൂർ. കേരളത്തിലെ ആദ്യത്തെ ടൂറിസം വില്ലേജ് കുമ്പളങ്ങി. കേരളത്തിലെ ആദ്യത്തെ ക്രൈസ്തവ പുരോഹിത മരതകവല്ലി ഡേവിഡ്. കേരളത്തിലെ ആദ്യത്തെ കോളേജ് CMS കോളേജ് കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനി മലയാള മനോരമ. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ വൈദ്യുതി നിലയം മൂലമറ്റം. കോവൈ എന്നറിയപ്പെടുന്നത് ഏത് നഗരമാണ്? കോയമ്പത്തൂർ. കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്ന് തിരുവിതാംകൂർ രാജാക്കന്മാർ ഒഴിവാക്കിയിരുന്ന ഏക വ്യക്തി ശ്രീനാരായണ ഗുരു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.